Hello everyone, good morning. How are you? Are you fine? Yes, okay. அப்ப எல்லாரும் நல்ல மக்களாயிட்டு இந்த கிளாஸ் எல்லாம் ரெடி ஆயிட்டு இருக்கானோ? ஆனா ஓகே அப்ப நான் நமக்கு தொடங்கலாம்லே. ரெடி இல்லே? ஓகே அப்ப நம்ம இந்த இங்கிலீஷ் ആണ് പഠിക്കാൻ போறது ட்டோ. அப்ப இங்கிலீஷ்ல நம்ம லெட்டர்ஸ் ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലേടാ? നമ്മൾ ആൽഫബെറ്റ്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ല്ലേ? അപ്പോൾ നമ്മൾ അവസാനമായിട്ട് പഠിച്ച ലെറ്റർ ഏതായിരുന്നു? ഏത് ലെറ്റർ നമ്മൾ അവസാനത്തെ ക്ലാസ്സിൽ പഠിച്ചത്? ഓർമ്മയുണ്ടോ? നമ്മൾ കെ എന്നുള്ള ലെറ്റർ ആണ് പഠിച്ചത് അല്ലേ? അപ്പൊ എല്ലാരും പഠിച്ചോ ക്യാപിറ്റൽ ലെറ്റർ കെയും സ്മോൾ ലെറ്റർ കെ ഒക്കെ എഴുതാനൊക്കെ പഠിച്ചോ? ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ കെ എന്നുള്ള ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് വേർഡ്സ് ഒക്കെ പരിചയപ്പെട്ടിരുന്നു. അതോ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ട് നിങ്ങൾ അതൊക്കെ വായിച്ചു നോക്കിയിരുന്നോ? വായിച്ചു നോക്കിയോ? ഓക്കെ, അപ്പൊ എല്ലാരും നല്ല കുട്ടികളാണ് അല്ലേ? അല്ലേ ടീച്ചർ, മക്കളൊക്കെ നല്ല മക്കളല്ലേ? ആണോ? ആണല്ലേ. ഓക്കെ, വെരി ഗുഡ്. അപ്പൊ ഇനി ഇന്ന് നമ്മള് കെ എന്നുള്ള ലെറ്ററിന് ശേഷമുള്ള ലെറ്റർ ആണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കെ എന്നുള്ള ലെറ്റർ ഇപ്പൊ എല്ലാരും പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇല്ലേ? അപ്പൊ എന്നാ ഇനി നമുക്ക് ഇന്ന് കെ എന്നുള്ള ലെറ്റർ കഴിഞ്ഞാല് പിന്നെയുള്ള ലെറ്റർ ഏതാണ് നോക്കാം. അപ്പൊ അതേതാ ലെറ്റർ എന്ന് ആർക്കെങ്കിലും അറിയോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ കെ എന്നുള്ള ലെറ്റർ കഴിഞ്ഞാല് പിന്നെയുള്ള ലെറ്റർ ഏതാണെന്ന് അറിയോ? ഏതാണ്? എൽ. ഏതാണ്? എൽ. മനസ്സിലായോ? അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ലെറ്റർ ഏതാണ്? എൽ. ഓക്കെ, today we are going to learn about letter L. okay, പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്ന ലെറ്റർ ഏതാണ്? L അല്ലേ. അപ്പൊ ഇത് ക്യാപിറ്റൽ ലെറ്റർ L, ഇതോ സ്മോൾ ലെറ്റർ L. okay, ക്യാപിറ്റൽ ലെറ്റർ L and സ്മോൾ ലെറ്റർ L. അപ്പൊ ഇത്രയും എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ എന്നാ നിങ്ങൾ പറ, ഇത് എന്തായിരുന്നു ലെറ്റർ? L അല്ലേ. ഇത് ക്യാപിറ്റൽ ലെറ്റർ L, ഇതോ സ്മോൾ ലെറ്റർ എൽ. ഓക്കെ, അപ്പൊ ഇത്രയും എല്ലാവർക്കും മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ എന്നാ ഇനി നമുക്ക് ഈ എൽ എന്നുള്ള ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് പരിചയപ്പെട്ടാലോ? ഓക്കെ അല്ലേ നമുക്ക്? ഓക്കെ, അപ്പൊ എല്ലാരും നല്ല മക്കളായിട്ട് വേഗം ടെക്സ്റ്റ് ബുക്ക് ഒന്ന് എടുത്തേടാ. എല്ലാരും ടെക്സ്റ്റ് ബുക്ക് എടുത്തോ? അപ്പൊ അതിൽ കണ്ടോ നിങ്ങൾ എൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ പുതിയ പാഠം കണ്ടോ? അപ്പൊ ഇത് അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ, ക്യാപിറ്റൽ ലെറ്റർ എൽ ആൻഡ് സ്മോൾ ലെറ്റർ എൽ അല്ലേ. ഓക്കെ, പിന്നെ ഇതാ അതിന്റെ താഴെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ പേര് പഠിച്ചിട്ട് വേണം നമ്മൾ എന്ത് പഠിക്കാനായിട്ട്? എൽ എന്നുള്ള ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമുക്കിത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ. ഈ ആദ്യത്തെ ചിത്രം കണ്ടോ നിങ്ങൾ? ഇതെന്താ ഈ ചിത്രത്തിൽ കാണുന്നത്? ഇത് ഇലയാണ് അല്ലേ. ഇലയല്ലേടാ ഇത്. ഓക്കെ, അപ്പൊ ഇലക്ക് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് അറിയോ? ആർക്കെങ്കിലും അറിയോ? ഇലക്ക് നമ്മൾ ലീഫ് എന്നാണ് പറയുക. എന്താ പറയുക? ലീഫ്. ഓക്കെ, അപ്പൊ ഇതെന്താണ് ലീഫ്? എല്ലാരും പറ, ഉറക്കെ പറ. അതെന്താണ് ലീഫ്? അപ്പൊ ഇതാ ഈ ലീഫ് എന്നുള്ള വേർഡിന്റെ ഫസ്റ്റ് ലെറ്റർ ഏതാണ്? എല്ലാണ് അല്ലേ. അല്ലേടാ, അപ്പൊ ഈ ലീഫ് എന്നുള്ള വേർഡ് എൽ എന്നുള്ള ലെറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. ഓക്കെ, അപ്പൊ ഇതെന്തായിരുന്നു ലീഫ്? മനസ്സിലായില്ലേ. പിന്നെ ഇതാ അടുത്ത ചിത്രം, ഇതെന്താണ്? ഇത് ഏത് മൃഗാണിത്? സിംഹാണ്. സിംഹത്തിന് എന്താ പറയാൻ നമ്മൾ പഠിച്ചിരുന്നു ജി കെയിൽ, ഡോ വൈൽഡ് ആനിമൽസ് പഠിച്ച സമയത്ത്. അപ്പൊ ഇതെന്താ? സിംഹത്തിന് എന്താ പറയാ? യെസ്, ലയൺ. എന്താ പറയാ? ലയൺ. ഓക്കെ, അപ്പൊ ഈ ലയൺ എന്നുള്ള വേർഡിന്റെയും ഫസ്റ്റ് ലെറ്റർ ഏതാണ്? യെസ്, എൽ തന്നെയാണ് അല്ലേ. അപ്പൊ ഈ ലയൺ എന്നുള്ള വേർഡും എൽ എന്നുള്ള ലെറ്ററിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇതാ അടുത്ത ചിത്രം കണ്ടോ നിങ്ങൾ? ഇതെന്താണ്? ഇത് പൂട്ടാണ് അല്ലേ. അല്ലേ, അപ്പൊ ഇതിനെന്താ പറയാന്നറിയോ? ആരോ പറഞ്ഞു, കറക്റ്റ് ആണ്. എന്താണ്? ലോക്ക്. എന്താ പറയാ? ലോക്ക്. മനസ്സിലായോ? അപ്പൊ എല്ലാരും ഉറക്കെ പറഞ്ഞത് എന്താണ്? ലോക്ക്. ഓക്കെ, അപ്പൊ ഇതാ ഈ ലോക്ക് എന്നുള്ള വേർഡിന്റെയും ഫസ്റ്റ് ലെറ്റർ എൽ തന്നെയാണ് അല്ലേ. ഓക്കെ, പിന്നെ ഇതാ അടുത്ത ചിത്രം കണ്ടോ നിങ്ങൾ? ഇതെന്താണ്? ലാമ്പ്. ഇതെന്താണ്? ലാമ്പ്. ഉറക്കെ പറ, ഇതെന്താണ്? യെസ്, ലാമ്പ്. ഓക്കെ, അപ്പൊ ഈ ലാമ്പ്, ലാമ്പ് എന്നുള്ള വേർഡിന്റെയും ഫസ്റ്റ് ലെറ്റർ എൽ തന്നെയാണ് അല്ലേ. ഓക്കെ, പിന്നെ ഇതാ അവസാനത്തെ ചിത്രം കണ്ടോ നിങ്ങൾ? ഇതെന്താണ്? അതെന്താണ്? ലോറി. ഇതെന്താണ്? ലോറി. മനസ്സിലായോ? അപ്പൊ ഇതിൻ്റെയൊക്കെ പേര് പഠിച്ചോ? ഇപ്പൊ എല്ലാരും പഠിച്ചോ? ലീഫ്, ലീഫ്, ലയൺ. ഇതെന്താണ്? ലയൺ. ഇതോ ലോക്ക്. ഇതെന്താണ്? ലോക്ക്. ഓക്കെ, പിന്നെ ഇതെന്തായിരുന്നു? യെസ്, ലാമ്പ്. ഇതെന്താണ്? ലാമ്പ്.
ലോറി ലോറി ഓക്കേ അപ്പോൾ എല്ലാവർക്കും മനസ്സിലായോ ഇത്രയും സാധനങ്ങളുടെ പേരൊക്കെ പഠിച്ചോ അപ്പോൾ ഇതെല്ലാം എന്താണ് ആ എൽ എന്നുള്ള ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാധനങ്ങളാണല്ലേ ഇതിൻ്റെയൊക്കെ പേര് എൽ എന്നുള്ള ലെറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ ഓക്കെ അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇത്രയും സാധനങ്ങളുടെ പേരൊക്കെ മനസ്സിലായില്ലേ ഓക്കെ അപ്പൊ നമ്മളിപ്പോ എൽ എന്നുള്ള ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് ഒക്കെ പരിചയപ്പെട്ടു അല്ലേ ഇല്ലേ അപ്പൊ അതിന്റെ പേരൊക്കെ മനസ്സിലായില്ലേ എല്ലാവർക്കും ഓക്കെ അപ്പൊ ഇനി നമുക്ക് ഈ എൽ എന്നുള്ള ലെറ്റർ എങ്ങനെ എഴുതുന്നത് നോക്കിയാലോ റെഡി അല്ലേ ഓക്കെ അപ്പൊ ഞാൻ എല്ലാരും നല്ല മക്കളായിട്ട് വേഗം സ്ലേറ്റ് മനസ്സിലോ എടുത്തേ അപ്പൊ എടുത്തോ എല്ലാരും സ്ലേറ്റ് മനസ്സിലോ എടുത്തോ അപ്പൊ എന്നാ നമുക്ക് ഇനി ഈ ക്യാപിറ്റൽ ലെറ്റർ എല്ലോ സ്മോൾ ലെറ്റർ എല്ലോ എങ്ങനെ എഴുതുന്നത് നോക്കാം അല്ലേ റെഡി അല്ലേ അപ്പൊ ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം എളുപ്പമാണ് എഴുതാനെന്ന് അല്ലേ അപ്പൊ ഞാൻ കാണിച്ചു തരണോ വേണോ ഓക്കെ അപ്പൊ ഞാൻ എല്ലാരും ഇവിടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ അപ്പൊ നമ്മള് ക്യാപിറ്റൽ ലെറ്റർ അല്ലേ എഴുതാൻ വേണ്ടിട്ട് ആദ്യം ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു സ്റ്റാൻഡിംഗ് ലൈൻ വരക്കുക വേണ്ടോ അതെന്താ ചെയ്യാ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഇതാ ഒരു സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചു പിന്നെ എന്താ ചെയ്യണ്ടേ അതിന്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ഒരു കുഞ്ഞു സ്ലീപ്പിംഗ് ലൈൻ വരച്ചു കൊടുക്കുക വേണ്ടോ മനസ്സിലായോ ആദ്യം നമ്മള് മുകളിൽ നിന്ന് താഴേക്ക് ഇതാ ഇങ്ങനെ ഒരു സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചു പിന്നെ ഇതിന്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ഒരു കുഞ്ഞു സ്ലീപ്പിംഗ് ലൈനിലൂടെ വരച്ചാല് ക്യാപിറ്റൽ ലെറ്റർ അല്ലായി മനസ്സിലായോ പിന്നെ സ്മോൾ ലെറ്റർ അല്ലേ എഴുതാൻ വേണ്ടിട്ട് ഇതാ ഇങ്ങനെ വെറുതെ നമ്മള് ഒരു സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചാൽ മതി ഇതാണ്ടാവും ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചാല് സ്മോൾ ലെറ്റർ അല്ലായി അപ്പൊ എളുപ്പമല്ലേടാ അതിതാ ക്യാപിറ്റൽ ലെറ്റർ അല്ലേ എഴുതാൻ വേണ്ടിട്ട് നമ്മൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചു കണ്ട പിന്നെ ഇതിന്റെ താഴെ എന്താ ചെയ്യാ ആ ഇങ്ങനെ ഒരു കുഞ്ഞു സ്ലീപ്പിംഗ് ലൈൻ വരച്ചു അപ്പൊ ഏത് ലെറ്റർ ആയി ആ ക്യാപിറ്റൽ ലെറ്റർ അല്ലായി അല്ലേ പിന്നെ സ്മോൾ ലെറ്റർ അല്ലേ എഴുതാൻ വേണ്ടിട്ട് ഇങ്ങനെ വെറുതെ ഇതാണ്ടാവും ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു സ്റ്റാൻഡിംഗ് ലൈൻ വരക്കുക കഴിഞ്ഞു അപ്പൊ വരച്ചോ മനസ്സിലായോ എങ്ങനെയാ ക്യാപിറ്റൽ ലെറ്റർ അല്ലേ എഴുതാ എങ്ങനെ സ്മോൾ ലെറ്റർ അല്ലേ എഴുതുന്നതെന്ന് മനസ്സിലായല്ലേ അപ്പൊ എത്ര പേര് ഇപ്പൊ തന്നെ പഠിച്ചു എല്ലാരും പഠിച്ചു അല്ലേ അപ്പൊ അതാ ടീച്ചർ പറഞ്ഞത് ഇത് എളുപ്പമാണ് രണ്ട് ലെറ്റർ എഴുതാനെന്ന് ക്യാപിറ്റൽ ലെറ്റർ അല്ലോ സ്മോൾ ലെറ്റർ അല്ലോ എഴുതാന് പഠിച്ചു അല്ലേ ഓക്കെ അപ്പൊ ഇന്ന് നമ്മള് ലെറ്റർ എൽ പഠിച്ചു അല്ലേ എല്ലാരും പഠിച്ചില്ലേ ഏതാണ് ക്യാപിറ്റൽ ലെറ്റർ എൽ ഏതാണ് സ്മോൾ ലെറ്റർ എൽ എന്നൊക്കെ മനസ്സിലായില്ലേ പിന്നെ അതുപോലെ നമ്മള് എൽ എന്നുള്ള ലെറ്റർ എഴുതാനും പഠിച്ചു ഇല്ലേ ഓക്കെ അപ്പൊ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ ആ നമ്മള് ടെക്സ്റ്റ് ബുക്കില് കുറച്ച് വേർഡ്സ് കണ്ടു അല്ലേ എൽ എന്നുള്ള ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്നേ ഇല്ലേ അപ്പൊ അതൊക്കെ എല്ലാരും നല്ല കുട്ടികളായിട്ട് ശരിക്കും വായിച്ചു പഠിക്കുക കേട്ടോ പിന്നെ അതുപോലെ സ്ലേറ്റ് എടുത്തിട്ട് അതില് ക്യാപിറ്റൽ ലെറ്റർ എല്ലും സ്മോൾ ലെറ്റർ എല്ലാം എന്ത് ചെയ്യണം ആ സ്ലേറ്റ് നിറയെ എഴുതണം കേട്ടോ അങ്ങനെ നിങ്ങള് ഒറ്റയ്ക്ക് സ്ലേറ്റ് നിറയെ എഴുതിയിട്ട് അതിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ടീച്ചർക്ക് അയച്ചു തരാം കേട്ടോ ഓക്കെ അപ്പൊ ശരി നമുക്ക് ഇനി അടുത്ത ക്ലാസ് കാണാം ബൈ ബൈ.